ജെസിൽ ഡിജിറ്റൽ ഡയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് ഒരു രജിസ്റ്റേർഡ് നഴ്സിന് ഏകദേശം എത്ര സാലറിയാണ് നമുക്ക് ലഭിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലും അതോടൊപ്പം തന്നെ യു കെയിലും അയർലൻഡിലും ഇത് നമ്മളെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് തന്നെ ഇഷ്ടംപോലെ എൻക്വയറീസ് വരാറുണ്ട്, എത്ര സാലറി നമുക്ക് ഇവിടെ ലഭിക്കും. അതറിഞ്ഞിട്ട് വേണം റീലൊക്കേറ്റ് ചെയ്യണോ, യു കെയിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് ചെയ്യണോ, അല്ലെങ്കിൽ അയർലൻഡിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് ചെയ്യണോ എന്നത്. നമുക്കറിയാവുന്നതുപോലെ അയർലൻഡിൽ ഏകദേശം സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 18 യൂറോ മുതലാണ്. അത് ഏകദേശം 24 യൂറോ വരെ രജിസ്റ്റേർഡ് നഴ്സിന് സാലറി ലഭിക്കും. അത് കൂടിയും കുറഞ്ഞു വരിക്കും. പ്രത്യേകിച്ച് നമ്മൾ സ്പെഷ്യാലിറ്റികൾ എടുക്കുകയാണെങ്കിൽ, നമ്മൾ അല്ലെങ്കിൽ ഓരോ സ്പെഷ്യാലിറ്റിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ സാലറി കുറച്ചുകൂടെ കൂടും. അതോടൊപ്പം തന്നെ യു കെയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നത് 14 പൗണ്ട് തൊട്ടാകാം. 14 അത് 15 ആകാം, 14 അത് ബാൻഡ് അടിസ്ഥാനത്തിലാണ് അത് പോകുന്നത്. ഇവിടെ ഓസ്ട്രേലിയയിൽ ഇവിടെയും എക്സ്പീരിയൻസ് അനുസരിച്ചാണ്. എന്നിരുന്നാലും ഇവിടെ അവർലി സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 44 മുതലാണ്. $44 മുതൽ ഏകദേശം മിക്ക സ്റ്റേറ്റിലും, ഇവിടെ ഓസ്ട്രേലിയയിലെ മിക്ക സ്റ്റേറ്റിലും സാലറി ലഭിക്കുന്നതാണ്. അത് രജിസ്റ്റേർഡ് നഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൂടാതെ CCRN എന്ന് പറയും, ക്രിട്ടിക്കൽ കെയർ രജിസ്റ്റേർഡ് നഴ്സ്, അവർക്ക് രജിസ്റ്റേർഡ് നഴ്സിനെക്കാട്ടിൽ കുറച്ച് സാലറി കൂടുതലുണ്ട്. അതുകൂടാതെ CNS എന്ന് പറയും, ക്ലിനിക്കൽ നഴ്സ് സ്പെഷ്യലിസ്റ്റ്. അതുകൂടാതെ ANM എന്ന് പറയും. ഇപ്പോൾ അയർലൻഡിലൊക്കെ CNM ആയിരുന്നു, ക്ലിനിക്കൽ നഴ്സ് മാനേജർ. ഇവിടെ അത് ANM എന്നാണ് അറിയപ്പെടുന്നത്, അസിസ്റ്റന്റ് നഴ്സ് മാനേജർ. പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ചോദ്യമാണ്, ഏജ് കെയർ ആണോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആണോ അല്ലെങ്കിൽ ഗവൺമെൻറ് ആണോ പ്രത്യേകിച്ച് ഓസ്ട്രേലിയയ്ക്ക് വരുമ്പോൾ നല്ലത്? എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. കാരണം പ്രൈവറ്റ് ഹോസ്പിറ്റലാകുമ്പം കൂടുതലും എലക്റ്റീവ് അഡ്മിഷൻസ് ആയിരിക്കും വരുന്നത്. എന്നാൽ പബ്ലിക്കിലാണെങ്കിൽ എല്ലാ തരത്തിലുള്ള പേഷ്യൻസും വരും, സോ അവിടെ കുറച്ചുകൂടെ ബിസി കൂടുതലാണ്. കൂടാതെ ഏജ് കെയർ എന്ന് പറയും, സോ റെസിഡൻസ് കെയറുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ സാധാ വർക്ക് ചെയ്യുന്നതിനെക്കാട്ടിൽ സാലറി കൂടുതലാണ്. ഇവിടെ ഓസ്ട്രേലിയയിൽ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരു രജിസ്റ്റേർഡ് നഴ്സിന് ഏകദേശം 6,000 മുതൽ 7,000 ഓസ്ട്രേലിയൻ ഡോളർ സമ്പാദിക്കാൻ പറ്റും. അതേപോലെ തന്നെ അയർലൻഡിൽ ജോലി ചെയ്യുന്ന ഒരു നഴ്സിന് ഏകദേശം 3,000 മുതൽ 3,500 യൂറോയും യു കെയിൽ വർക്ക് ചെയ്യുന്ന ഒരു നഴ്സിന് ഏകദേശം 2,000 മുതൽ 2,500 പൗണ്ടുമാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ജെസിൽ ഡിജിറ്റൽ ഡയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. താങ്ക് യു.